ഹലോ, നമ്മുടെ വീട്ടിലെ പുറത്ത് കിടക്കുന്ന ഫിഷ് ടാങ്കിലേക്ക് കുറച്ച് മീനെ വാങ്ങിക്കാനായിട്ട് നമ്മളൊരു അക്വേറിയം ഷോപ്പിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് കുറച്ച് നാളായിട്ട് നമ്മൾ വാങ്ങണമെന്ന് വിചാരിച്ച വേറൊരു ഫിഷിനെയും കൂടി കിട്ടിയത്. അതിനെ ഞാൻ വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കാട്ടാ. അപ്പൊ ശരിക്കും നമ്മൾ വാങ്ങണമെന്ന് വിചാരിച്ച് വന്നത് പോളാർ പാരറ്റ് എന്ന് പറയുന്ന ഫിഷിനെയാണ്. ഓൾറെഡി നമ്മുടെ കയ്യിൽ പോളാർ പാരറ്റിന്റെ വൈറ്റ് കിടക്കുന്നുണ്ട്. അപ്പൊ ഈ കാണുന്ന പോളാർ പാരറ്റിന്റെ ബ്ലൂനെയാണ് നമ്മൾ ഇന്ന് എടുക്കണേ. അവിടെ ഉണ്ടായിരുന്ന ഒരു അരാപ്പായ്മ എന്റെ അനക്കം കണ്ടപ്പോൾ കാര്യം അന്വേഷിക്കാൻ വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വാങ്ങിയ മീനും കൊണ്ട് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പാരറ്റിന്റെ ഇനത്തിൽ തന്നെ കുള്ളന്മാരായ ഫിഷാണ് കേട്ടാ ഈ പോളാർ പാരറ്റ്. ഇവര് മാക്സിമം ഒരു 2 ഇഞ്ചോളം തന്നെയാണ് വലിപ്പം വരുള്ളൂ. ഇവരെ കാണാനും നല്ല ക്യൂട്ടാണ്. ഇവര് നമ്മൾ തീറ്റ കൊടുക്കുന്നതിനനുസരിച്ച് നല്ല ഉണ്ടപക്രുകളായിട്ട് വരും. സൈസുള്ള ഒരു തന്നെ ഈ ടാങ്കിൽ ഉണ്ട് കേട്ടാ. ഞാൻ വേറൊരു വീഡിയോയിൽ അത് കാണിച്ചു തരാം. പിന്നെ ഇവര് തീരെ നമ്മുടെ പ്ലാന്റ്സ് ഒന്നും നശിപ്പിക്കില്ല. പ്ലാന്റ്സ് നശിപ്പിക്കുന്ന ഒറ്റ ഫിഷിനെ നമ്മുടെ കുടുംബത്തേക്ക് കയറ്റില്ല. കുറച്ച് നാളായിട്ട് ഞങ്ങൾക്ക് അന്വേഷിച്ചിട്ട് കിട്ടാണ്ടിരുന്ന ഒരു ഫിഷാണ് കേട്ടോ. ഇതൊരു ക്യാറ്റ് ഫിഷ് ആണ്. പിക്ടസ് എന്നാണ് ഇതിന്റെ പേര്. ഇവരെ നമ്മൾ അകത്തുള്ള ടാങ്കിലേക്ക് വാങ്ങിച്ചാണ്. അപ്പൊ ഇവരുടെയൊക്കെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് പിന്നെ കാണാം. ടാറ്റ, ബൈ ബൈ.